ഹലോ നമസ്കാരം, ഞാൻ ദയാനന്ദൻ, ഫോട്ടോ മീഡിയ. ഞാൻ ഇന്ന് നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ, ചില ഓർമ്മപ്പെടുത്തലുകൾ. ഈ പ്രോഗ്രാമിലേക്ക് ഇന്ന് നമ്മോടൊപ്പം ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പി സി ജോസ് ആണ്. നമസ്കാരം സാർ. നമസ്കാരം. അങ്ങ് ഇവിടെ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ കാലഘട്ടത്തിൽ അങ്ങ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഒരു സംഭവം ഞാൻ അറിഞ്ഞു. അപ്പം അതിനുണ്ടായ കാര്യം എന്താണ്, അല്ലെങ്കിൽ അവരെ പ്രേരിപ്പിച്ചത് എന്താണ് അതിന് വേണ്ടി? ഇത് 1992 ആൻറ്റി കറപ്ഷൻ സൊസൈറ്റി ഓഫ് ഇന്ത്യ എന്ന സംഘടനയുടെ അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നു. ഈ സംഘടന ജുഡീഷ്യൽ ഓഫീസേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട്, ഇവിടെ കിരാതമായ നിയമം, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമമാണ്. ആ നിയമം പറയുന്നത് ഇവിടുത്തെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ കളക്ടർമാർ ഇങ്ങനെയുള്ളവർക്കൊന്നും ഇന്ത്യൻ നിയമം ബാധകമല്ല. കാരണം അന്ന് ഇവിടെ ഇരുന്ന് വെച്ചത് അന്നത്തെ ജുഡീഷ്യറി എല്ലാം ബ്രിട്ടീഷുകാരായിരുന്നു. അപ്പൊ അവർക്ക് ഇന്ത്യൻ നിയമം ബാധകമല്ല. അത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആ നിയമം ഉണ്ടാക്കി. കാരണം അത് ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരെ ഇന്ത്യക്കാരും ചോദ്യം ചെയ്യാൻ പാടില്ല, നിയമപരമായിട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവരത് നിയമം ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് അവരുടേതായ ജഡ്ജിമാർ ഇവിടെ വന്നിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് വിധികൾ പ്രസ്താവിച്ച് അത് നടപ്പിലാക്കാനായിട്ട് ഇവിടുത്തെ തന്നെ നമ്മുടെ തന്നെ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പിലാക്കി. ആ നിയമം ഭരണഘടനയുടെ 13-ാം വകുപ്പ് പ്രകാരം റദ്ദ് ചെയ്തിരിക്കുകയാണ്. റദ്ദ് ചെയ്തിട്ട് ഇപ്പോഴും അത് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം ഈ നിയമം ചലഞ്ച് ചെയ്തുകൊണ്ട് ജസ്റ്റിസ് കെ ടി തോമസിൻ്റെ ബെഞ്ചിൽ അന്ന് അതിൻ്റെ പ്രസിഡൻ്റ് എന്നുള്ള രീതിയിൽ എ സി എസ് ഐ ആൻറ്റി കറപ്ഷൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പ്രസിഡൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു റിട്ട് ഫയൽ ചെയ്തു. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചെടുക്കും. പണ്ട് ബ്രിട്ടീഷുകാർ, ഇപ്പോൾ ഞാൻ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ്, ബ്രിട്ടീഷുകാർ അവർ കോടതിയിൽ അവർ തന്നെ ഒരു വിധി ഉണ്ടാകുന്നു, ഇവനെ തൂക്കിക്കൊല്ല്, ഇവനെ വെടിവെച്ച് കൊല്ല്, ഇവനെ വെട്ടിക്കൊല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരതങ്ങ് ചെയ്യുക, നടപ്പിലാക്കുകയാണ്. അതിൽ ആരും ചോദ്യം ചെയ്യാൻ അന്ന് ഉണ്ടായിരുന്നില്ല. കാരണം അത് കണക്കാക്കിയാണ് അവർ ആ കോടതി ഉണ്ടാക്കി വെച്ചിരുന്നത്. ആ കോടതി ഉണ്ടാക്കിയത് തന്നെ ഈ ആളുകളെ പേടിയാകാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കോടതി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും പേടിക്കൂലേ. അപ്പൊ കോടതി വിധി എന്ന് പറഞ്ഞാൽ ഇത് അന്ത്യശാസനം, ഇനി അതിനപ്പുറം ഒന്നുമില്ല എന്ന് വിചാരിച്ച് ഹാങ് ഹിം എന്ന് പറയുമ്പോഴത്തേക്ക് അവനെ അങ്ങ് തൂക്കും. അപ്പം ആ ഒരു നിലയിലാണ് ഇന്ന് പോകുന്ന വിധത്തിൽ നമ്മളെ ഇന്ത്യ സ്വതന്ത്രമായി എന്ന് പറഞ്ഞ അതിനുശേഷവും ഇതാണ് ഈ ബ്രിട്ടീഷുകാരുടെ ആ ഒരു രീതിയാണ് തുടർന്ന് വരുന്നതാണെന്നാണോ അങ്ങ് അഭിപ്രായപ്പെടുന്നത്? അതിലും ഭീകരമാണ്. അവർക്ക് കുറച്ച് മനുഷ്യത്വം ഉണ്ടായിരുന്നു. ഇവരാദ്യം വന്നപ്പോൾ നമ്മുടെ കൽക്കട്ടയിൽ ഇവർ ഭരണ ഒരു കോടതി സ്ഥാപിച്ചു. കോടതി സ്ഥാപിച്ച് ഇതേമാതിരി ജഡ്ജിമാർ അവരുടെ ജഡ്ജിമാരെ വെച്ചിട്ട് പോലീസ് നമ്മുടെ പോലീസുകാരെ കൊണ്ട് ഒരു വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത പോലീസുകാരെ കൊണ്ട് ഇവിടെ ഇടിക്കുക. അതായത് നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ പോലീസായിട്ടൊക്കെ എടുത്തു, പോലീസായിട്ടുണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരെ പോലീസായിട്ടുണ്ട്, എന്നിട്ട് ഇടിക്കാനും തല്ലാനും കുത്താനും ഒക്കെ ഇവരെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇവരുണ്ടാക്കുന്ന വിധികൾ നമ്മളില്ലാത്ത ഇംപ്ലിമെൻറ്റ് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഇവരെ ഉപയോഗിച്ചു. ഇങ്ങനെ വന്നാണ് അവർ ഇവിടെ ഭീഷണിപ്പെടുത്തി, കോടതിയും പോലീസ് സ്റ്റേഷനും ഭീഷണിപ്പെടുത്തിയാണെന്ന് അവരോട് ഭരിച്ചിരുന്നത്. ആ ഭരണം തുടർച്ചയാണ് 47-ന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ 47-ൽ ഇവരിവിടുന്ന് പോയപ്പോൾ ഇവരുടെ സിസ്റ്റം ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഈ സിസ്റ്റത്തിനായിരുന്നു ആദ്യം മാറ്റം വരുത്തേണ്ടത്. അത് മാറ്റം വരുത്താതെ ഇവർ അതേ സിസ്റ്റം തന്നെ കുറച്ചൊരു രൂക്ഷമായ രീതിയിൽ, എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കസേരയിൽ നമ്മുടെ കുറച്ച് ആൾക്കാർ കയറിയിരുന്ന് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകാതെ വന്നപ്പോൾ എന്ത് പറ്റി? ബ്രിട്ടീഷുകാർക്ക് പിന്നെയും കുറച്ച് മനുഷ്യത്വം ഉണ്ടായിരുന്നു ജനങ്ങളോട്, അവർക്ക് ഇവിടുന്ന് സമ്പത്ത് കൊള്ളയടിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു. അതിനേക്കാൾ രൂക്ഷമായിട്ട് നമ്മുടെ ആൾക്കാർ നമ്മളോട് പെരുമാറാൻ തുടങ്ങി. പക്ഷേ നമുക്കത് മനസ്സിലാക്കാതെ വന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ ഈ ആക്ടിനെ പറ്റി മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ആക്ട്, അത് ഇത് ഭരണഘടന 13-ാം വകുപ്പ് പ്രകാരം ഇത്തരം നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ റദ്ദ് ചെയ്ത നിയമം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി റിട്ട് ഫയൽ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി അവർ അടിത്തറ കയറി പിടിച്ചിരിക്കുന്ന കാര്യമാണ്. ഈ ആക്ട് മാറിക്കഴിഞ്ഞാൽ ജഡ്ജിമാരൊക്കെ കൃത്യമായിട്ട് പണിയും. അപ്പോൾ ഇത് അന്ന് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഈ ജുഡീഷ്യൽ പ്രൊട്ടക്ഷൻ ആക്ട് 1850-ലാണ്. അത് കേരള ജുഡീഷ്യൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ട് 1966-ലേക്കും 1986-ലേക്കും വർഷം മാറ്റിയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവരെന്തുമാത്രം ചതിച്ചെന്ന് നോക്കണം. ഈ നിയമനിർമ്മാണ സഭയിലിരിക്കുന്നവരും പാർലമെൻറ്റിലിരിക്കുന്നവരും ചേർന്ന് നമ്മളെ ചതിച്ചിരിക്കുകയാണ്. നമ്മൾ സെലക്ട് ചെയ്ത് വിടുന്ന ഇവർ നമ്മളെ ഇതുപോലത്തെ നിയമം, അസാധുവായ നിയമത്തിനെ അവർക്ക് സാധുവാക്കിക്കൊണ്ടാണ് അവരിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കൊക്കെ അത് റദ്ദ് ചെയ്യാം. അതിനുള്ള അധികാരമുണ്ട് അവർക്ക്. നിയമം നിർമ്മിക്കാനുള്ള അധികാരമില്ലെങ്കിലും റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഈ അധികാരം അവർ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റിട്ട് ഫയൽ ചെയ്തപ്പോൾ ഇവർ ഓഫീസർമാർ തള്ളിയിട്ട്
ചേർത്തല ഇരിക്കുന്ന ടി കെ മധു എന്ന് പറഞ്ഞ മൈസൂട്ടിന് ഡയറക്ഷൻ കൊടുത്തു എന്നെ പിടിച്ച് ഉളമ്പാറയെ കൊണ്ടുപോകാൻ. അപ്പോൾ ഉളമ്പാറയെ കൊണ്ടുപോകുന്നവരിൽ ജുഡീഷ്യറി അയക്കുന്ന ഉളമ്പാറയെ കൊണ്ടുപോകുന്നവർ ആരും തിരിച്ചു വന്നിട്ടില്ല.